ലക്ഷക്കണക്കിന് ആരാധകരുള്ള ടീം, ആദ്യ സീസൺ മുതൽ ഒരു കപ്പ് പോലും നേടാൻ കഴിയാത്ത ടീം, തോൽവികളുടെ ടീം, പോയിന്റ് പട്ടികയിൽ താഴേക്കിളടി കിടക്കുന്ന ടീം, തോൽക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ടീം. തോൽവിയിൽ നിന്ന് ജയിച്ചു കയറുന്ന ടീം, മലയാളികളുടെ ടീം, കേരള ബ്ലാസ്റ്റേഴ്സ്. എല്ലാവർക്കും ഡോക്കിം പയ്യൻസ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ആവേശ ഉജ്ജ്വലമായ മത്സരം, നിർഭാഗ്യം കൊണ്ട് മാത്രം സമനില വഴങ്ങിയ മത്സരം, മൂന്ന് ഗോളെങ്കിലും അടിക്കേണ്ട മത്സരം. ആദ്യ 5 മിനിറ്റിനുള്ളിൽ തന്നെ കിട്ടിയ അവസരം നഷ്ടമാക്കിയതിലൂടെ ഭാഗ്യപരീക്ഷണ മത്സരത്തിന് തുടക്കം കുറിച്ചു. ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിറമങ്ങിപ്പോയെങ്കിലും രണ്ടാം പകുതിയിൽ ആവേശോജ്വലമായ മത്സരമാണ് അവർ കാഴ്ചവെച്ചത്. അനാവശ്യമായി വഴങ്ങിയ ഫൗളിലൂടെയാണ് ആദ്യ ഗോൾ ഗോവ കണ്ടെത്തിയത്. ഓർട്ടിസിൻ്റെ ഫ്രീ കിക്ക് സഹലിൻ്റെ തലയെ തട്ടി ഗോളായി. രണ്ടാം പാതിയിൽ രാഹുലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയത്. രണ്ടാം പകുതിയിൽ നാടകീയമായ രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. 2 യെല്ലോ കാർഡുകളിലൂടെ ഐവാൻ ഗോൺസാലസ് പുറത്തു പോയതിലൂടെ ഗോവ 10 പേരായി ചുരുങ്ങി. അതിനുശേഷവും വാശിയോടെ കളിച്ചെങ്കിലും ഗോൾ മാത്രം സ്കോർ ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. ധാരാളം മഞ്ഞക്കാടുകൾ വാരി വിതറിയ മത്സരമായിരുന്നെങ്കിലും, ബെക്കാരിക്കോനയുടെ ഗോൾ ഹാൻഡ്ബോളായി വിധിച്ച മത്സരമായിരുന്നെങ്കിലും, ആവേശം ആളിക്കത്തിയ മത്സരം സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. കൊമ്പന്മാർ കൊലകൊമ്പന്മാരാണെന്ന് കാണിച്ചെന്ന മത്സരത്തിലൂടെ അവർ 7-ാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ച് ഫൈനലിലെത്തി കപ്പ് നേടുമെന്ന പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ കാണുന്ന ബെൽ ഐക്കണും കൂടെ ഒന്ന് അമർത്തുകയും. താങ്ക്സ് ഫോർ